ದೈವತ್ತಿನ ಸ್ತುತಿ. ಯೇಸು ಪ್ರಿಯ ಸಹೋದರಿ, ಪೆಂತೆಕೊಸ್ತ ಕಳೆದ 7 ಆಳ್ಚಕ ಸ್ಲೀಹಾ ಕಾಲಂ ಎನ್ನಾನ ಸಿರೋ ಮಲಬಾರ್ ಆರಾಧನ ಕ್ರಮತ್ತಿ ನಮ್ಮ ಅರಿಯನದೆ ಸ್ಲೀಹಾ ಎನ್ನ ವಾಕಿನ್ಡೆ ಅರ್ಥಂ ಐಕ್ಯಪಟ್ಟವ ಎನ್ನಾನ. ഉത്ഥാനം ചെയ്ത ക്രിസ്തു തൻ്റെ പരിശുദ്ധാത്മാവിനെ ആ ശിഷ്യന്മാരുടെ മേൽ അയച്ച് അവരെ അഭിഷേകം ചെയ്ത് ശക്തിപ്പെടുത്തി. ഈശോ പറഞ്ഞു, ഏറെ താമസിയാതെ നിങ്ങൾ പരിശുദ്ധാത്മാവിൽ സ്നാനപ്പെടും, അപ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദിയായാലും സമറിയായാലും ലോകത്തിൻ്റെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളാവുകയും ചെയ്യും. അപ്പസ്തോല പ്രവർത്തനം 1-ാം അധ്യായത്തിൻ്റെ 6-8 വാക്യങ്ങളിൽ നമ്മളിത് കാണുന്നുണ്ട്. അപ്പോൾ ഈ വാഗ്ദാനം ഇതായി അപ്പസ്തോലന്മാരിൽ യാഥാർത്ഥ്യമായി പെന്തക്കുസ്ത ദിവസം അവർ ആത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ചപ്പോൾ ജ്ഞാനികളായിത്തീർന്നു. യേശുവിനെ അവരറിഞ്ഞു. യേശുവിൻ്റെ പീഡാസഹനത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും ഒക്കെ അർത്ഥമെന്താണെന്ന് അവർ അപ്പോഴാണ് ശരിക്കും ഗ്രഹിച്ചത്. അതുപോലെ തന്നെ ആ പരിശുദ്ധാത്മാവ് ആഗമനത്തിൻ്റെ അർത്ഥം എല്ലാം അവർക്ക് മനസ്സിലായി. വചനത്തിൻ്റെ പൊരുളറിയുവാൻ അവരുടെ ഉൾക്കണ്ണുകൾ തുറക്കപ്പെട്ടു. അപ്പോൾ പത്രോസ്, നമുക്കറിയാം പെന്തക്കുസ്ത ദിവസം അവിടെ ഒന്നിച്ചുകൂടിയ 10,000-ങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നത്, അവരെ കേട്ടവർ ആശ്ചര്യപ്പെട്ടു. തീർത്തും അജ്ഞരും സാധാരണക്കാരുമായ അവരുടെ ആ കഴിവും തീക്ഷ്ണതയും ഒക്കെ അവരെ വിസ്മയിപ്പിച്ചു. അന്ന് തന്നെ നമുക്കറിയാം 3,000 ആളുകൾ വിശ്വസിച്ച് സ്നാനം സ്വീകരിച്ചു. അങ്ങനെ സഭാസമൂഹം രൂപം കൊണ്ടു. അന്നു മുതൽ അവർ എല്ലാ സ്ഥലങ്ങളിലേക്കും, അറിയപ്പെടുന്ന ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലേക്കും അപ്പസ്തോലന്മാർ പുറപ്പെടുകയായി. അവർ അനുഭവിച്ച രക്ഷ എല്ലാവരുമായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടി യേശു അവരെ ഗ്രസിച്ചു കളഞ്ഞു. യേശുവിൻ്റെ സ്നേഹം, അതുപോലെ തന്നെ ആ യേശുവിലൂടെ അവരനുഭവിച്ച രക്ഷ, അവരുടെ ആ അവരനുഭവിച്ച ആ സമാധാനം, ആ ആനന്ദം, ഇതെല്ലാം അവർ പ്രഘോഷിക്കുകയായിരുന്നു. പ്രഘോഷിക്കുക എന്ന് പറഞ്ഞാൽ ജോയ്ഫുൾ പ്രൊക്ലമേഷൻ എന്നാണല്ലോ അർത്ഥം. അപ്പോൾ സന്തോഷത്തോടെ അവർ കണ്ടെത്തിയ രക്ഷ അവർ പ്രഘോഷിക്കുകയായിരുന്നു. ഇതുതന്നെയാണല്ലോ നമ്മൾ കാണുന്നത്. സമറിയക്കാരി സ്ത്രീ, അവൾ രക്ഷകനെ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ എല്ലാം മറന്നു. വെള്ളം കോരാൻ വന്ന സ്ത്രീ കുടം പോലും മറന്നു. എന്നിട്ട് ഓടുകയാണ് അവരുടെ പട്ടണത്തിലേക്ക്, അവരുടെ ഗ്രാമവാസികളെ എല്ലാവരെയും അറിയിക്കാൻ, സദ്വാർത്തയെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട്. പ്രിയപ്പെട്ടവരെ, യേശുവിനെ വ്യക്തിപരമായിട്ട് കണ്ടെത്തുകയും യേശുവിൽ രക്ഷ അനുഭവിക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തികൾക്കും അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാതിരിക്കാനാവില്ല. അതുകൊണ്ടാണ് അപ്പസ്തോലന്മാരെ യഹൂദ നേതൃത്വം തടഞ്ഞപ്പോഴും പ്രസംഗിക്കരുത്, യേശുവിൻ്റെ നാമം ഉച്ചരിത്തിൽ പ്രസംഗിക്കരുതെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, ഞങ്ങൾ കണ്ടതും കേട്ടതും ഞങ്ങൾക്ക് പറയാതിരിക്കാനാവുകയില്ല. അവർക്കതൊരാവശ്യമായി മാറുകയായി. അതുപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട് യോഹന്നാൻ ശ്ലീഹ പിന്നീട് എഴുതിയ ലേഖനം തുടങ്ങുന്നത് ഇതേ ഇപ്രകാരമാണ്: ആദ്യം മുതൽ ഉണ്ടായിരുന്നതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും സൂക്ഷിച്ചു വീക്ഷിച്ചതും കൈകൊണ്ട് സ്പർശിച്ചതുമായ ജീവൻ്റെ വചനത്തെപ്പറ്റി ഞങ്ങൾ അറിയിക്കുന്നു. ജീവൻ വെളിപ്പെട്ടു, ഞങ്ങളത് കണ്ടു, അതിന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നു. പിതാവിനോടുകൂടി ആയിരുന്നതും
ഞങ്ങൾക്ക് വെളിപ്പെട്ടതുമായ നിത്യജീവൻ ഞങ്ങൾ നിങ്ങളോട് പ്രഘോഷിക്കുന്നു. ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് നിങ്ങളെയും ഞങ്ങൾ അറിയിക്കുന്നു. ഞങ്ങളുമായി നിങ്ങൾക്കും കൂട്ടായ്മ ഉണ്ടാകേണ്ടതിനാണ് ഞങ്ങളിത് പ്രഘോഷിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടായ്മയാകട്ടെ പിതാവിനോടും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിനോടുമാണ്. ഇതാണ് അപ്പസ്തോലരാകുക എന്ന് പറഞ്ഞാൽ അർത്ഥം. യേശുവിനെ അനുഭവിച്ചറിയുമ്പോൾ അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ ഇതാ യേശു അവിടുന്ന് നമ്മെ അയക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് അപ്പസ്തോലന്മാർക്ക് മാത്രമല്ല, യേശുവിനെ സ്വീകരിച്ച യേശുവിൻ്റെ അനുയായികൾ ഓരോരുത്തരും ഇതുപോലെ ഐക്യപ്പെട്ടവരാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ സുവിശേഷത്തിൻ്റെ ആനന്ദമെന്ന് പറയുന്ന ആ അപ്പസ്തോലിക ലേഖനത്തിൽ പറയുന്നുണ്ട്, ഓരോ ക്രിസ്തു ശിഷ്യനും ഒരു പ്രേക്ഷിതനാണ്, ഐക്യപ്പെട്ടവനാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ കാര്യത്തിൽ വളരെ കുറവില്ലേ എന്ന് നോക്കുക. ആ നമ്മൾ അനുഭവിക്കുന്ന വിശ്വാസം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നതിൽ നമ്മൾ വളരെയേറെ പരാജിതരല്ലേ എന്ന് ഓർത്തു നോക്കുക. എന്താണ് അതിൻ്റെ കാരണം? അതിൻ്റെ കാരണം ഒരുപക്ഷേ നമ്മളിപ്പോഴും ആ പരമ്പരാഗത വിശ്വാസത്തിൽ നിൽക്കുന്നവരാണ്. ആ പരമ്പരാഗതമായ വിശ്വാസത്തിൽ നിന്ന് വ്യക്തിപരമായ വിശ്വാസത്തിലേക്ക് ഉയരുമ്പോഴാണ് യേശുവിനെ വ്യക്തിപരമായി കണ്ടെത്തി അനുഭവിച്ച് യേശുവിൽ രക്ഷ അനുഭവിച്ചറിയുമ്പോഴാണ് അത് നമുക്ക് അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനുള്ള ഒരു ആവേശമായി മാറുന്നത്. ഇതല്ലേ നമ്മുടെ കുറവ് എന്ന് നമുക്ക് ആത്മശോധന ചെയ്ത് നോക്കാം. യേശുവിനെ വ്യക്തിപരമായി കണ്ടെത്താൻ അന്വേഷിക്കാം. പ്രാർത്ഥനയിൽ, തിരുവചനത്തിലൂടെ ഒക്കെ നമ്മൾ യേശുവിനെ വ്യക്തിപരമായി കണ്ടെത്തി ആ യേശുവിൻ്റെ രക്ഷ അനുഭവിച്ച് ആ രക്ഷ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശുവേ, അങ്ങ് ഞങ്ങളെ അങ്ങയുടെ രക്ഷയിലേക്ക് നയിച്ചത് ആ രക്ഷ ഞങ്ങൾ മാത്രം അനുഭവിക്കാനല്ല, ഞങ്ങളനുകണ്ടെത്തിയ രക്ഷ, ഞങ്ങൾ അനുഭവിക്കുന്ന രക്ഷ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ കൂടിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, അതിനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ്യ.